നെടുമ്പാശ്ശേരി വിമാനത്താവളം തുറക്കാൻ ഇനിയും വൈകും. ഓണം കഴിഞ്ഞേ വിമാനത്താവളത്തിന് പ്രവർത്തിക്കാനാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജോഷി കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. ജോഷി, നെടുമ്പാശ്ശേരി പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ ഒരവസ്ഥയിലേക്ക് എത്തുകയാണോ? മുകളിൽ നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെ ദൃശ്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? പ്രളയബാധിതമായ എറണാകുളം ജില്ലയുടെ ആകാശത്തുകൂടിയാണ് ഇപ്പോൾ പോകുന്നത്. നാവികസേനയുടെ ഹെലികോപ്റ്റർ ഇവിടെ ഈ പ്രളയബാധിത മേഖലകളൊക്കെ തന്നെ പരിശോധിക്കുകയാണ്. കാരണം ഇപ്പോൾ പോകുന്നത് ആലുവ കഴിഞ്ഞുള്ള നെടുമ്പാശ്ശേരിയോട് ചേർന്ന ഭാഗത്തുകൂടി വരെ പോകുന്നത്. ഇപ്പോൾ തന്നെ ദൃശ്യങ്ങൾ കാണാം. വീടുകളുള്ള ഭാഗത്തേക്കൊക്കെ തന്നെ വെള്ളം ഇരച്ചു കയറിയിട്ടുണ്ട്. ചെറിയ തുരുത്തുകൾ മാത്രമാണ് ഇപ്പോൾ ശേഷിക്കുന്നത്. പ്രത്യേകിച്ചും ഫ്ളാറ്റുകളോട് ചേർന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. പ്രധാനമായും വൈകിട്ടോടുകൂടി അല്പസമയം മുമ്പ് ആലുവയിൽ കൂടുതൽ മഴ പെയ്യുകയും കൂടുതൽ വെള്ളം എത്തുകയും ചെയ്തു. പെരിയാറിന്റെ കൈവഴികളിലൂടെ പ്രത്യേകിച്ചും മുട്ടാർ പുഴയിലൂടെയും മറ്റും വെള്ളമൊഴുകുന്ന കാഴ്ചകൾ കാണാം. പല വീടുകളും മുങ്ങിയിരിക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും എറണാകുളത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലെ നിരവധി വീടുകൾ ഇത്തരത്തിൽ മുങ്ങിപ്പോയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഇത്തരത്തിൽ ഇവിടേക്ക് പെട്ടുപോയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. നിരവധി ആളുകൾ, നിരവധി കൃഷിസ്ഥലങ്ങളൊക്കെ തന്നെ മുങ്ങിപ്പോയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. നാം ഇപ്പോൾ കടന്നു പോകുന്നത് കളമശ്ശേരി കടന്ന് ആലുവ മേഖലയോടുകൂടിയാണ് ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നാവികസേനയുടെ ഡൈവിംഗ് സംഘവും ഇപ്പോൾ ഇതോടൊപ്പമുണ്ട്. ഈ ഡൈവിംഗ് സംഘവും ഈ രാത്രി ഈ ഇരുട്ട് പരക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ ഡൈവിംഗ് സംഘവും ഇപ്പോൾ ഇവിടെ ഈ രംഗ നിരീക്ഷണം നടത്തുകയാണ്. ഏതു തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താൻ കഴിയും എന്നത് സംബന്ധിച്ചാണ് പ്രധാനമായും വിവരങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡുകളും പാലങ്ങളും ഒക്കെ തന്നെ മുങ്ങിപ്പോയിരിക്കുന്നത് കാണാം. പ്രളയബാധിത മേഖലകൾ, പല വീടുകളും മുങ്ങിപ്പോയിരിക്കുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും 50,000-ഓളം ആളുകളെ ഇന്ന് രാത്രിയോടുകൂടി കൊച്ചിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെ, ആലുവയുടെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്താൽ മുങ്ങിപ്പോയിരിക്കുന്നു. ചെറിയ വീടുകളൊക്കെ വെള്ളത്താൽ മുങ്ങിപ്പോയിരിക്കുന്നു. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറും എന്നുള്ള മുന്നറിയിപ്പ് സംസ്ഥാന സർക്കാർ തന്നെ നൽകിയിരിക്കുന്നു. ഇതാണ് വളരെ വലിയ ആശങ്കകൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. എന്തായാലും ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടുതൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുക എന്നുള്ളതാണ്. പല ഫ്ളാറ്റുകളിലും ഉള്ള ആളുകളൊക്കെ തന്നെ പലപ്പോഴും അവിടെ കാത്തിരിക്കുക പതിവാണ്. പക്ഷേ അത്തരം ഘട്ടങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. എത്രയും വേഗം തങ്ങൾ സുരക്ഷ നോക്കി അവിടെ നിന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഫ്ളാറ്റുകളിലൊക്കെ തന്നെ ആലുവയിലും മറ്റും നിരവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ട്. ഇപ്പോൾ നെടുമ്പാശ്ശേരിക്ക് മുകളിലൂടെയാണ്, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് മുകളിലൂടെയാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കാണാം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ പാർക്കിംഗ് ബേയോട് ചേർന്ന പാർക്കിംഗ് ബേ പൂർണ്ണമായി മുങ്ങിപ്പോയിരിക്കുന്നു. പാർക്കിംഗ് ബേയോട് ചേർന്നുള്ള സോളാർ പാനലുകളാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളം പൂർണ്ണമായി മുങ്ങിപ്പോയിരിക്കുന്നതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ പോകുന്നത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് മുകളിൽ കൂടിയാണ്. ഇപ്പോൾ തന്നെ നോക്കുകയാണെങ്കിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം നമുക്ക് കാണാൻ സാധിക്കും. നെടുമ്പാശ്ശേരി വിമാനത്താവളം പൂർണ്ണമായി മുങ്ങിപ്പോയിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കരകളൊക്കെ തന്നെ മുങ്ങിപ്പോയിരിക്കുന്നതിന്റെ ആകാശ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഭീകരമായ ഒരവസ്ഥ. ആളുകൾ പാനിക്കാകേണ്ട എന്നല്ല, സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിപ്പോകണം എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മുടെ വിമാനത്താവളം മുങ്ങിപ്പോയിരിക്കുന്നു. അതിനോട് ചേർന്നുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെ മുങ്ങിപ്പോയിരിക്കുന്നു. സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ആളുകൾ മാറണം എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും 35,000-ഓളം ആളുകൾ ഇപ്പോൾ തന്നെ ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായിട്ടുണ്ട്. കൂടുതൽ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ ഈ രാത്രി കൂടുതൽ തുറക്കേണ്ടി വരും എന്ന് പറയപ്പെടുന്നു. എന്തായാലും ചെറിയ ചെറിയ വീടുകളൊക്കെ തന്നെ ഇതിലൂടെ ചേർന്ന് ഉണ്ട്. ഇവിടങ്ങളിലൊക്കെ കഴിയുന്നവർ ഇന്ന് രാത്രിയോടുകൂടി മാറ്റേണ്ടി വരുമെന്ന് പറയപ്പെടുന്നു. ആലുവയിൽ നിന്ന് ഇപ്പോൾ വെള്ളം കയറിയിടത്തുനിന്ന് 1/2 കിലോമീറ്ററും ചാലക്കുടി പുഴയിൽ നിന്ന് ഇപ്പോൾ വെള്ളം കയറിയത്തിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരത്തിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കേണ്ടി വരും. ദേശീയപാതയിലും വെള്ളം കയറുന്നു. എന്തായാലും ആളുകൾ പാനിക്കാകേണ്ട എന്നല്ല, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്രയും വേഗം മാറുകയാണ് ചെയ്യേണ്ടത്. ജോഷി കുര്യൻ സൂചിപ്പിച്ചതുപോലെ നെടുമ്പാശ്ശേരി വിമാനത്താവളം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന ഒരവസ്ഥ. വിമാനത്താവളത്തിലെ സോളാർ പാടമൊക്കെ ആ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ സാഹചര്യത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഈ മാസം 26 വരെ തുറക്കില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. സിയാലിന്റെ വാർത്താക്കുറിപ്പും വന്നിരിക്കുകയാണ്.